മംഗളവാർത്തയുടെ 18-ാം ദിവസം ദൈവിക സന്ദേശങ്ങളിലൂടെ വെളിപ്പെടുന്ന ദൈവശക്തിയെക്കുറിച്ച് ചിന്തിക്കാം. പരിശുദ്ധ അമ്മയുടെയും സക്കറിയ പ്രവാചകന്റെയും അടുത്തെത്തിയ ഗബ്രിയേൽ ദൈവദൂതൻ ദൈവത്തിൻ്റെ ശക്തി അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഗബ്രിയേൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ദൈവം ശക്തനാണ് എന്നാണ്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് അവരുടെ ചോദ്യത്തിന് തൻ്റെ പേരിലൂടെ തന്നെ ദൂതൻ അവർക്ക് ഉത്തരം കൊടുക്കുന്നു. ദൈവിക സന്ദേശമനുസരിച്ചപ്പോൾ രക്ഷകന് വഴിയൊരുക്കുന്ന ദൂതന്മാരായി മാറുവാൻ അവർക്കും കഴിഞ്ഞു. ക്രിസ്മസ് ദൂതുകൾ നമ്മളിലേക്കും എത്തിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹവും ശക്തിയും പ്രവൃത്തികളുമാണ്. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ശക്തി നമ്മളിലൂടെ തന്നെ വെളിപ്പെടുത്തുന്ന ദൂതന്മാരായി വർത്തിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. ദൈവികമായ നിർദ്ദേശങ്ങൾ എളിമയോടും അനുസരണയോടും കൂടെ സ്വീകരിക്കുമ്പോൾ നമ്മളിലൂടെ ചെയ്യപ്പെടേണ്ട ശുശ്രൂഷകൾക്കായുള്ള വഴിയൊരുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവദൂതുകൾ കേട്ട് മറക്കുവാനല്ല, അവയിലൂടെ ആത്മാവ് നൽകുന്ന പ്രേരണകളനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള കൃപയ്ക്കായി ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ സ്വർഗം അയക്കുന്ന സന്ദേശങ്ങളിലൂടെ ദൈവിക ശക്തി തിരിച്ചറിഞ്ഞ് അവിടുത്തെ ദൂതന്മാരായി ഈ ഭൂമിയിൽ പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.